ഇവിടുന്നാണിത് ആ തോട്ടിന്ന് വെള്ളം ഇങ്ങനെ കിട്ടുന്നത്. ഇവിടെ മീൻ കാണുമായിരിക്കും. ചുമ്മാ ഇട്ട് നോക്കാം, കിട്ടുമെങ്കിൽ കിട്ടട്ടെ. ഇത് കുഴിയാണ്. കൊത്തുണ്ടോ? ചൂണ്ടയുടെ കുഴപ്പമാണ്. എന്താണെങ്കിൽ ഒറ്റ മീൻ കിട്ടുന്നില്ല. മോട്ടറുടെ അടിഭാഗം എന്തേണ്ട അതിൻ്റെ അകത്താണ് മോട്ടർ ഇരിക്കുന്നത്. ഇവിടെ ഷീറ്റാണ്. ഇതിൻ്റെ അകത്ത് നിന്നും വാട്ടർ പമ്പ് ചെയ്ത് അപ്പുറത്തോട്ട് പോകും. ജങ്കാർ അത് ഇതുണ്ട്. ഇവിടുന്നാണ് വെള്ളം വാട്ടർ അടിച്ച് പമ്പ് ചെയ്ത് അപ്പുറത്തോട്ട് വരുന്നത്, ഈ തോട്ടിൽ നിന്ന്. അതുകൊണ്ട് അവിടെ അതും ഒരു മോട്ടറുകാരെയാണ്, എല്ലാം മോട്ടറുകാർ. ഫ്രണ്ട്സ് ഒരു ബോട്ട് കാണിച്ചു തരാം. ബോട്ട് ആ കിടക്കുന്ന സാധനം കണ്ടോ? ഇതാണ് ഇതിൽ വെള്ളമൊക്കെ പൊങ്ങാരത്ത് ഒടിച്ചു കിടക്കുന്ന സാധനം. വെള്ളമൊക്കെ പോകാൻ പാടാകും. വായിലുള്ളപ്പോഴൊക്കെ അത് സുഖമായിട്ട് പൊക്കോളും. ഇവിടെ ഭയങ്കര പോളയായിരുന്നു. ഇപ്പോൾ ഇവിടെ ബോട്ട് ഓടുന്നുണ്ട്. നമ്മളെയൊക്കെ എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ എടുക്കുവാണ് സെറ്റായിരുന്നു. ആ സാധനം കണ്ടോ? അത് കിടക്കുന്നത് അപ്പുറത്ത് വെള്ളമുണ്ട്. ഇതുണ്ട്. ഇത് ജങ്കാർ എന്നൊക്കെ വേണം പറയാം. ഒരു സ്കൂട്ടറൊക്കെ കയറുമായിരിക്കുമല്ലേ? കയറും. ഇവിടുത്തെ പോലീസ് വരുന്നുണ്ട്. പോലീസിനെ ഫോക്കസ് ചെയ്താലോ? ഒരു മുട്ടായി ഉണ്ട്, അതിനിപ്പോ കൊണ്ട് കൊടുക്കാം.